हरे कृष्णा। हरे कृष्णा माता जी। कृष्णा ओम अज्ञानतिमिरान्धस्य नानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्ण पादान् सह गण ललिता श्री विशाखान्वितांश नम ओं विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामी नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते। तप्त कांचन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। കഥാ ഗോവിന്ദ് മന്ദിർ സ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എടുക്കുന്ന അധ്യായം 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം അല്ലെ. ഈ അധ്യായത്തിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ശ്ലോകാസ് ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും എന്താണ് നമ്മൾ പഠിച്ചതെന്ന്? ഈ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ഫസ്റ്റിൽ തന്നെ എന്ത് പഠിച്ചു? ഭഗവാൻ വിവസ്വാനായ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന ഉപദേശം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അത് പരമ്പരയായിട്ട് സൂര്യദേവൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും അല്ലെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു ഭഗവാൻ? ഇത് പരമ്പരാപ്രാപ്തമാണ് എന്ന് പറഞ്ഞു അല്ലെ. പാരമ്പര്യമായിട്ട് ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഗുരു ശിഷ്യന് ഉപദേശിച്ചു കൊടുക്കും, ആ ശിഷ്യൻ ഗുരുവായിട്ട് തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കും. അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് ഇത് കടന്നത്. പക്ഷെ എപ്പോഴോ നഷ്ടപ്രായമായി പോയി ആ ഗുരുശിഷ്യ പരമ്പര. അങ്ങനെ ഭഗവാൻ അർജുനനെ ഒരു പുതിയ ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ ഒരു പുതിയ കണ്ണിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അർജുനന് ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ? അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവുമാണ്. അതെ, അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു? ഭഗവാൻ ഒരുപാട് ജന്മങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോഴൊക്കെ അർജുനനും ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് നമ്മള് 2-3-4 ശ്ലോകങ്ങൾ ഇതിനകത്ത് ഉണ്ട് അല്ലെ. അജോപി സന്നഭ്യാത്മ ഉദാനാം ഈശ്വരോപിസൻ പ്രകൃതിം സ്വാമതിഷ്ഠായ സംഭവാമി ആത്മമായ. അപ്പൊ ഭഗവാന്റെ ജന്മം അതെന്താണ്? ഒരു സാധാരണ നമ്മളെ പോലൊരു ജന്മമല്ല. ഭഗവാൻ എന്താണ്? പിറവിയില്ലാത്തവനാണ്. ഭഗവാൻ അജനാണ്, ഒരിക്കലും പിറവിയില്ലാത്തവൻ. ഭഗവാന്റെ ജന്മം എങ്ങനെയാണ് വരുന്നത്? അപ്പോ സംഭവാമി ആത്മമായ. ഭഗവാൻ എപ്പോഴാണോ അവതരിക്കാൻ തീരുമാനിക്കുന്നത് ആ സമയത്ത് ഭഗവാനായിട്ട് തീരുമാനിക്കും. ഭഗവാന്റെ അച്ഛനും അമ്മയും ആരാവണം എന്ന്, ഭഗവാൻ എവിടെ ജനിക്കണം, അതൊക്കെ ഭഗവാൻ തീരുമാനിക്കും. അപ്പൊ ഭഗവാന്റെ ഒരിക്കലും ജന്മമല്ല, അവതാരം ആണ്. ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്തിനു വേണ്ടിയാണ് അവതരിക്കുന്നത്? 2 ശ്ലോകങ്ങൾ പറയുന്നു. യഥാഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനം ധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ. ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോൾ അവിടെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ അവതരിക്കുന്നു. അതുപോലെ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഭക്തന്മാരെ സംരക്ഷിക്കാനും തന്റെ അതായത് അഭക്തന്മാരായിട്ടുള്ള ദുഷ്കൃതികളായിട്ടുള്ള ആളുകളെ നിഗ്രഹിക്കാനുമായിട്ട് ഭഗവാൻ വരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോവേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതിമാമേതി സോർജുന. ഭഗവാന്റെ ജന്മകർമ്മങ്ങളും ഒക്കെ ദിവ്യമാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിക്ക് ഇവിടെ പുനർജനിക്കേണ്ടി വരില്ല. പിന്നെ എന്ത് കൂടി പഠിച്ചു? ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് എന്താണ് പഠിച്ചത്? അതുപോലെ ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അഭ്യം. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ 4 വർണ്ണങ്ങൾ ഭഗവാനാണ് സൃഷ്ടിച്ചതെങ്കിലും അതിന്റെ സൃഷ്ടാവ് ഭഗവാനല്ല എന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ കാറ്റഗറൈസേഷൻ വരുന്നത്? ഗുണകർമ്മ വിഭാഗശഃ. നമ്മൾ ഏത് ഗുണത്തിലാണോ അതാണ്, ഇതിനനുസരിച്ചാണ് നമുക്ക് ആ ഒരു വർണ്ണത്തിൽ ജന്മം വരുന്നത്. നമ്മൾ ഏത് ഗുണത്തിലാണോ ഉള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ ഏത് കാറ്റഗറിയിൽ വരുന്നു എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ എന്ത് പഠിച്ചു നമ്മള്? നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതിമാം യോപിജാനാതി കർമ്മഭിർന സപദ്യതേ. അതായത് ഭഗവാനെ ഒരു കർമ്മങ്ങളും ബാധിക്കുന്നില്ല, ഭഗവാന് ഒരു കർമ്മവും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു കാര്യം മനസ്സിലാക്കുന്ന, ഭഗവാന് ഒരു കർമ്മങ്ങളും ബന്ധിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക്
എന്തില്ല, കർമ്മബന്ധനം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി കർമ്മങ്ങളെ കുറിച്ച് അല്ലെ, കർമ്മം, അകർമ്മം, വികർമ്മം, ഇതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുകയാണ് ഭഗവാൻ. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, നിഷിദ്ധ കർമ്മങ്ങൾ, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പോ കർമ്മത്തിന്റെ സങ്കീർണതകൾ അതെന്താണ്, വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. എന്താണ്, കുറേ കർമ്മങ്ങളുണ്ട് അല്ലെ, പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട്, അതിനൊക്കെ റിസൾട്ട് ഉണ്ട്. നമുക്ക് എല്ലാവരും മ്യൂട്ട് ചെയ്തിരുന്ന അപ്പൊ കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ കർമ്മം, വികർമ്മം, അകർമ്മം ഇതൊക്കെ എന്താണെന്ന് ഭഗവാൻ വ്യക്തമാക്കി മനസ്സിലാക്കിച്ചു തരാൻ പോവുകയാണ് ചെയ്യുന്നത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണം എന്നൊരാൾ കാര്യമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. കൃഷ്ണാബോധ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധം എന്തെന്നറിയണം. ഗീതാസൂക്തങ്ങളെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൃഷ്ണാബോധമുള്ള പ്രാമാണികനോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ് ഇത്. അപ്പോ ഇത്തരത്തില് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് മനസ്സിലാക്കണം, എന്താണ് കർമ്മം, എന്താണ് വികർമ്മം, എന്താണ് അകർമ്മം എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ എന്ത് വേണം, നമുക്ക് കൃഷ്ണാബോധത്തിലുള്ള പ്രാമാണികരുമായിട്ട് നമ്മള് സംസർഗം ഉണ്ടാക്കണം അല്ലെ. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വേണം നമ്മളത് മനസ്സിലാക്കാനായിട്ട്. കർമ്മണ്യ കർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ അത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പോ ഒരു വ്യക്തി കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും, എന്താണ് ഈ കർമ്മവും അകർമ്മവും അറിയില്ല നമുക്കല്ലേ. കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലേച്ഛാ കർമ്മങ്ങളാണ്. അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭഗവാന് വേണ്ടിയുള്ള കർമ്മങ്ങൾ, അതായത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ ഇത്രയും മനുഷ്യരിൽ ബുദ്ധിമാൻ. അതെങ്ങനെയാണ് വരുന്നത്, നമുക്കിവിടെ എന്താണ്, കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല അല്ലെ. നമ്മൾ എല്ലാവർക്കും എന്തെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ നമ്മൾ ആ ചെയ്യുന്ന കർമ്മം നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ അതിനെ എന്ത് വിളിക്കും, കർമ്മം എന്ന് വിളിക്കും. എന്നാൽ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി ലക്ഷ്യമാക്കാതെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു, ആ കർമ്മം ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ എക്സാമ്പിൾ ആണ്, ഒരു വീട്ടമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണം വീട്ടില്. ഇപ്പൊ വീട്ടമ്മ ഭർത്താവിനും ഭർത്താവിന്റെ അച്ഛനമ്മമാർക്കും മക്കൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് എന്താണ്, അത് ഒരു കർമ്മമാണ് അല്ലെ, ഫലേച്ഛ കർമ്മമാണ്. എന്റെ ഭർത്താവും കുട്ടികളും ഒക്കെ ഇതുകൊണ്ട് പുഷ്ടിപ്പെടണം, അവർക്ക് നല്ല ആരോഗ്യം കിട്ടണം, അവർക്ക് സന്തോഷം കിട്ടണം, അവർക്ക് സംതൃപ്തി ഉണ്ടാവണം, ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരു വീട്ടമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ അത് ആ അമ്മയുടെ കർമ്മമാണ്. അപ്പൊ അതെങ്ങനെയാണ് അകർമ്മമാക്കുക, ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഭക്ഷണം എന്റെ ഭഗവാന് നിവേദിക്കാനാണ് എന്ന ഒരു ബോധത്തോടു കൂടി ഇത് ഭഗവാന് സമർപ്പിക്കാനുള്ളതാണ്, ഭഗവാനെ നിവേദിച്ച് പ്രസാദമായി കിട്ടുന്നതാണ്, ഞാൻ എന്റെ കുടുംബത്തിലുള്ളവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക എന്ന് തീരുമാനിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ആ ഒരു ഭക്ഷണം തയ്യാറാക്കി ഭഗവാൻ നിവേദ്യം അർപ്പിച്ച് അത് പ്രസാദമാക്കി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത് അകർമ്മമായി മാറാണ് അല്ലെ. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും. ഇപ്പൊ ഈ അകർമ്മം, അതായത് ഭഗവാന്റെ ഭക്തിയുടെ സേവനം എന്താണ് ശരിക്കും ചെയ്യുന്നത്, ആ അമ്മ എന്താ ചെയ്യുന്നത്, എന്നും ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എന്താണ്, ഭഗവാന് വേണ്ടി എന്ന് ചിന്തിച്ചുകൊണ്ട് എന്റെ കുട്ടികൾക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ എന്റെ ഭർത്താവിന് കൊടുക്കാൻ എന്നതിന് പകരം ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ഉണ്ടാക്കുന്നു. എന്നിട്ട് ആ ഭഗവാന് നിവേദിച്ച ആ പ്രസാദം സ്വീകരിച്ചിട്ട് അത് എല്ലാവർക്കും കൊടുക്കുന്നത്, അതിൽ കർമ്മം തന്നെയാണ് വരുന്നത് അല്ലെ. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ്. അപ്പൊ ആ വ്യക്തി ഇങ്ങനെ ഭഗവാന്റെ സേവന കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി എന്താണ്, ആ വ്യക്തി എപ്പോഴും അതീന്ദ്രിയ സ്ഥിതിയിലാണ്. ഭഗവാന്റെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടാണ്, അതായത് ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാനെ സംബന്ധിക്കുന്ന എല്ലാം എന്താണ്, അതീന്ദ്രിയമാണ്. അതുകൊണ്ട് ആ വ്യക്തി അതീന്ദ്രിയനാണ്. കൃഷ്ണന് വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തമാണ്. കൃഷ്ണന് വേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. കൃഷ്ണ സേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കാറില്ല.
അപ്പോൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന ആള് എന്ത് ചിന്തിക്കില്ല. അപ്പൊ ഒരുപക്ഷെ പറയാണ് ഇത്തിരി ഉപ്പ് കൂടി അല്ലെങ്കിൽ ഇത്തിരി ഉപ്പ് കുറഞ്ഞു ഒക്കെ പറയുമ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ഇതിനകത്ത് ഒരു എന്താ പറയാ, സാരമില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും അല്ലെ. കുഴപ്പമില്ല, ഇന്ന് ഇത്തിരി ഉപ്പ് കൂടിയതാകും കഴിക്കാൻ ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ ശരിക്കും ഭഗവാനെ വിചാരിച്ചു കൊണ്ടിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അധികം ഉപ്പ് കൂടാറില്ല, അങ്ങനെ കൂടില്ല അത്. അപ്പൊ അങ്ങനെ, അതായത് കർമ്മം ഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന്, അതായത് ഈ വ്യക്തിശൂന്യവാദികളെ കുറിച്ച് പറയുമ്പോൾ, അതായത് നമ്മളിപ്പോ ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യലാണെന്ന് മനസ്സിലാക്കി, എന്നിട്ട് കർമ്മം ഒന്നും ചെയ്യാതിരിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. അതായത് മുക്തി മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അതായത് ഇപ്പൊ ഒരു വീട്ടമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? അവിടെ പ്രശ്നമാണ് ഉണ്ടാവുക അല്ലെ. അവർക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ നമുക്ക് ആവില്ല, അത് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. അത് എന്താവും, ഭക്തി ചെയ്യുന്നതിന് വിലങ്ങുതടിയാവുക തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളത് തെറ്റായ രീതിയാണ് എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ നാമം ജപിക്കൽ മാത്രമാണ്, എനിക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്ന രീതിയിൽ ഇരിക്കാൻ ഭഗവാൻ എവിടെയും പറയുന്നില്ല. ഭഗവാൻ എപ്പോഴും അർജുനോട് എന്താ പറഞ്ഞത്? നിന്റെ നിയത കർമ്മം നീ ചെയ്തു തന്നെ ആവണം എന്നാണ് അല്ലെ. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുക തന്നെയാണ് ഭഗവാൻ ചെയ്യുന്നത്. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപവർജിതാഃ നാനാഗ്നിദഗ്ധകർമാണം തമാഹുഃ പണ്ഡിതം ബുധാഃ. ഇന്ദ്രിയസുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. നാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഇന്ദ്രിയസുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാൾ, അതായത് എനിക്ക് സുഖമായിട്ടിരിക്കണം, എനിക്ക് നല്ല ടേസ്റ്റുള്ള ആഹാരം കഴിക്കണം, എനിക്ക് നല്ല കാഴ്ചകൾ കാണണം, എനിക്ക് നല്ല പാട്ട് കേൾക്കണം അല്ലെ, എന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്ന് ചിന്തിക്കാത്ത, അതിനുവേണ്ടി പ്രയത്നിക്കാത്ത ഒരു വ്യക്തിയെയാണ് ജ്ഞാനി എന്ന് മനസ്സിലാക്കേണ്ടത്. നാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. കൃഷ്ണാവബോധമാർന്നവരുടെ പ്രവൃത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞർക്കേ സാധിക്കൂ. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അപ്പോ അങ്ങനെയുള്ള ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കർമ്മം ആർക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മള് മറ്റുള്ളവരുടെ കർമ്മങ്ങളെ കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകേണ്ടതില്ല. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസന ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തം എല്ലാ കർമ്മഫലങ്ങളും, അത് നെഗറ്റീവ് ആകട്ടെ പോസിറ്റീവ് ആകട്ടെ, എല്ലാം എന്താണ്, ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളാണ്. അപ്പൊ ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള പൂർണ്ണ ജ്ഞാനം ലഭിച്ച ഒരാൾ യഥാർത്ഥ പണ്ഡിതനാണ്. ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെയെല്ലാം അത് ചാമ്പലാക്കും. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം, അതീന്ദ്രിയമായ ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളെയും എരിച്ചു കളയുന്ന അഗ്നിയായിട്ട് മാറും എന്നാണ് പറയുന്നത്. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ, അതായത് ഞാൻ എന്താണോ ചെയ്യുന്നത് അതിന്റെ റിസൾട്ട് എനിക്ക് വേണം എന്ന് വിചാരിക്കാതെ, ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ടിരിക്കുന്ന, സ്വതന്ത്രനായിട്ടും ഇരിക്കുന്ന ഭഗവാന്റെ ഭക്തൻ, അതായത് ഒരു ഉയർന്ന ഭക്തനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരിക്കലും ഒരു ബിഗിനിങ് സ്റ്റേജിൽ, ഒരു കനിഷ്ഠ ഭക്തന്റെ സ്റ്റേജിൽ ആർക്കും ഇതുപോലെ ആവാൻ സാധിക്കില്ല. അപ്പോൾ സദാ ആസക്തി കൂടാതെ കർമ്മഫലങ്ങൾ ഒന്നും ആഗ്രഹിക്കാതെ ഇരിക്കുന്ന സദാ സംതൃപ്തനായിട്ടുള്ള ഭക്തൻ, അങ്ങനെയുള്ള ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ ഭക്തൻ, അതായത് ഭഗവാന്റെ സേവനത്തിലേക്കായിക്കൊണ്ട് മാത്രം ചിന്തിച്ച് ഒന്നും എനിക്ക് ആഗ്രഹമില്ല അല്ലെ, ഞാൻ എന്ത് ചെയ്താലും അതിന്റെ ഒരു റിസൾട്ട് എനിക്ക് ആഗ്രഹമില്ല എന്ന് മനസ്സിലാക്കി അതിൽ സംതൃപ്തി അടഞ്ഞിരിക്കുന്ന ഒരു ഭക്തന് ഏതൊക്കെ കർമ്മങ്ങൾ ആ വ്യക്തി ചെയ്താലും എന്താണ്, അവിടെയുള്ള കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ആ വ്യക്തിയെ ബാധിക്കില്ല. സർവപ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനം ലഭിക്കൂ. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. ഏതെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ അയാൾക്ക് വെമ്പലില്ല. അനാസക്തനായ ഒരാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ നല്ലതായാലും ചീത്തയായാലും ഒരിക്കലും ബാധിക്കില്ല. അയാൾ കർമ്മവിമുക്തൻ എന്ന് തന്നെ പറയാം. കൃഷ്ണാബോധപൂർവം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ കർത്താവിനെ ബന്ധിക്കുന്നവയാണ്. വികർമ്മത്തിന്റെ സ്വഭാവമാണിത്. അതായത് ഏത് പ്രവർത്തനവും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളത് മോചനത്തിനാണ്
വഴിയൊരുക്കുന്നത്. ആ വ്യക്തിക്ക് എന്താ ആഗ്രഹം ഇല്ല, അതിന്റെ ചീത്ത റിസൾട്ടിനോട് എന്താണ് പുച്ഛമില്ല, അതിന്റെ പോസിറ്റീവ് റിസൾട്ടിൽ വലിയ സന്തോഷം, അങ്ങനത്തെ ഒരു ചിന്താഗതിയും ആ ഒരു ഭക്തൻ ഉണ്ടാവില്ല. എന്നാൽ അതേസമയം കൃഷ്ണാബോധം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ, അതായത് കാമ്യകർമ്മങ്ങൾ, നമ്മൾക്ക് ബെനിഫിറ്റ് വേണം, എനിക്ക് സുഖം കിട്ടണം, എനിക്ക് സന്തോഷം കിട്ടണം, എനിക്ക് ലാഭം ഉണ്ടാക്കണം എന്ന് ചെയ്യുന്ന കർമ്മങ്ങള് കർത്താവിനെ ബന്ധിക്കുന്നു എന്നാണ് പറയുന്നത്. വികർമ്മത്തിന്റെ സ്വഭാവമാണ് പറയുന്നത്. നിരാശീര്യത ചിത്താത്മാ തിക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധവും ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. എന്താണ് പറയുന്നത്? മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമ അവകാശ ബോധം ഉപേക്ഷിച്ച്, അതായത് ഇതൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്, എന്റേതാണ് എന്നുള്ള ഒരു ബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. ഇതൊക്കെ ആരുടെയാണ്? ഈശാവാസ്യമിതം സർവം കിഞ്ച ജഗത് യാം ജഗത്ത്, അല്ലെ? ഭഗവാന്റേതാണ് എല്ലാം, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണെന്നുള്ള ബോധം ഉണ്ടാവണം. അപ്പോൾ സമ്പത്തിന്റെയും നേട്ടങ്ങളിലും ഒക്കെ ഉടമസ്ഥാവകാശം ഉപേക്ഷിച്ച് പൂർണ്ണമായും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച ഒരു വ്യക്തി ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക്, അതായത് എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതിൽ മാത്രം ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. കൃഷ്ണബോധമുള്ളയാൾ തന്റെ പ്രവൃത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അത് പ്രതീക്ഷിക്കുകയില്ല. അവന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായും നിയന്ത്രിതങ്ങളാണ്. ഭഗവത് അംശം എന്ന നിലയ്ക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്റേതല്ലെന്നും പരമപുരുഷൻ തന്നിലൂടെ ചെയ്യുന്നതാണെന്നും അയാൾക്കറിയാം. അതായത് നമ്മളൊരു ഇൻസ്ട്രുമെന്റ് ആവാണ് ഭഗവാനെ, അല്ലെ? ഭഗവാന് ഇൻസ്ട്രുമെന്റ് ആയിക്കൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും തെറ്റായ പ്രവൃത്തി ചെയ്തു പോവുകയാണെങ്കിൽ, ഭഗവാൻ എന്നെ കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യിക്കാനുണ്ടാവും എന്ന് വിചാരിച്ചു കൊണ്ടാണ് ആ ഭക്തൻ മുന്നോട്ട് പോവുക. അതുകൊണ്ട് എന്താണ്, അദ്ദേഹത്തിന് വേവലാതി ഉണ്ടാവില്ല, വിപ്രാളോ പരിഭ്രമോ ഒന്നും തന്നെ ആവശ്യമില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണബോധവാനായ ഭക്തൻ പ്രവൃത്തികൾ നിറവേറ്റുന്നു. അപ്പോ വേറെ ടയർ സംഭവിക്കും, അല്ലെ? നമ്മൾ ഓയിൽ ചെയ്യാറുണ്ട്, ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, അല്ലെ? നമ്മള് ഒരു മെഷീനറിയൊക്കെ എന്താണ് പറയുക, കുറെ നാളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് റിപ്പയർ വേണ്ടി വരും. അതുപോലെ നമ്മുടെ ശരീരത്തിനും എന്ത് വേണം? മെയിൻ്റെനൻസ് വേണം. അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്ന് കൃഷ്ണബോധവാനായ ഒരു വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടാണ് സ്വന്തം പ്രവൃത്തികൾ ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാര ശ്രമത്തിൽ സദാ മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തന് ഏതെങ്കിലും ഒരു ഭൗതിക പദാർത്ഥത്തിന്റെ ഉടമയെന്ന് വരുത്തിക്കൂട്ടാൻ സമയം നന്നേ കുറയും. കൃഷ്ണബോധമുള്ളയാൾ എല്ലാ കർമ്മങ്ങളുടെയും പ്രതികരണത്തിൽ നിന്നും മുക്തനാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഒരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും. നമ്മള് ഒറ്റ ലിങ്ക് ആക്കുവാണ്. ഇപ്പൊ ഇതുവരെ 3 ലിങ്കിലാണ് എല്ലാവരും ഉള്ളത്. അതായത് ഭഗവത്ഗീത 11.1 ക്ലാസ്സില് കൂടുതൽ ആളുകൾ ഉണ്ടായത് കൊണ്ട് എല്ലാവർക്കും ലിങ്കിൽ കയറാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് 3 ലിങ്ക് ആക്കിയിട്ടിരുന്നത്. ഇപ്പൊ കുറച്ച് പേരേ ഉള്ളൂ, അല്ലെ? ഇപ്പൊ ഇന്ന് 32 പേര്, ഇന്നലെ 28 പേരായിരുന്നു, മിനിഞ്ഞാന്ന് 25 പേര്. അപ്പൊ കുറച്ച് പേരാണ് ഇപ്പൊ ക്ലാസ് കയറുന്നുള്ളത്. അപ്പൊ ഈ കുറച്ച് പേർക്ക് 3 ലിങ്ക് വേണ്ടല്ലോ നമുക്ക്, അല്ലെ? അപ്പൊ ഒറ്റ ലിങ്കിലേക്ക് ആക്കാനുള്ള എങ്ങനെയാ മാതാജി അത് ഷെയർ ചെയ്യാൻ പോണത്? ഇവർക്ക് വാട്സാപ്പിലാണോ? ഇപ്പോ നിലവിലുള്ള ഗ്രൂപ്പിൽ നമ്മളത് ഷെയർ ചെയ്യും, അവരെല്ലാരും അതിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പൊ മാതാജി ഇവിടെ ഷെയർ ചെയ്യോ ലിങ്ക്? ഇപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്, കാരണം മാതാജി പറഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ ഇപ്പൊ മാതാജി ഒരു ലിങ്ക് ഈ ഗ്രൂപ്പിന്റെ ചാറ്റ് ബോക്സിൽ ഇടും. അത് കേറിയിട്ടില്ലാത്ത ആളുകള് അപ്പൊ ഒന്ന് ഹാൻഡ് റേസ് ചെയ്യണം. ആ ഒരു അതായത് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിനകത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യാൻ മാത്രമേ വേണ്ടൂ. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ആ ഗ്രൂപ്പിലേക്ക് കയറണം. അതായത് നമ്മൾ ഈ 3 ഗ്രൂപ്പ് മാറ്റിയിട്ട് ഒരു സിംഗിൾ ഗ്രൂപ്പ് ആക്കാൻ പോവാണ്. അതാണ്. അപ്പൊ അതിലാണ് ഇനി ലിങ്ക് ഒക്കെ ഇടുക. ഈ ഒരു ലിങ്ക് എല്ലാവരും ഓർത്ത് വെക്കുക. ഇത് ഭാഗവതം ക്ലാസ്സിന്റെ സെയിം ലിങ്ക് ആയിരിക്കും. ഇനി മുതൽ ഭാഗവതം ക്ലാസ് കഴിഞ്ഞ വഴിക്ക് വൈൻഡപ്പ് ചെയ്യാതെ ക്ലാസ് സ്വിച്ച് ചെയ്യാണ് ചെയ്യുക. നമ്മൾ സെക്കൻഡ് ലെവൽ ക്ലാസ് ഓൺ ദ സ്പോട്ടിൽ തന്നെ നമ്മൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. മാതാജി ലിങ്ക് ഇടുമല്ലോ, അല്ലെ? ലിങ്ക് ഇപ്പൊ ഞാൻ ഇട്ടിട്ടുണ്ട്, 3 ഗ്രൂപ്പിലേക്കും ഇട്ടിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇവിടെ ഇടുന്നില്ലേ? ഇവിടെ ചാറ്റ് ബോക്സിൽ ഇടുന്നില്ലേ മാതാജി? ചാറ്റ് ബോക്സിൽ ഇട്ടാൽ എല്ലാവർക്കും അറിയോന്ന് അറിയില്ലല്ലോ മാതാജി. ലിങ്ക് അവിടെ ഇട്ടോളൂ. വേണമെങ്കിൽ എന്നാൽ ഇവിടെ ചാറ്റ് ബോക്സിൽ ഇട്ട് കൊടുത്തോളൂ. ഒന്ന് അവർ ചെയ്യുന്നവർ ചെയ്തോട്ടെ. എന്തായാലും 2 പ്രാവശ്യം ജോയിൻ ചെയ്യാൻ ആവില്ലല്ലോ, ഒരു പ്രാവശ്യമല്ലേ പറ്റുള്ളൂ.
അപ്പൊ അതെ അതെ ഇവിടെ ലിങ്കിൽ ഇട്ടത് കയറാൻ പറ്റാത്തവര് ഗ്രൂപ്പിലുണ്ട് ലിങ്ക് ഇട്ടിട്ട്. അപ്പൊ ആ ഒരു പുതിയ ഗ്രൂപ്പിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾ കുറച്ച് പേര് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, ഒരുപാട് പേര് ആവശ്യമില്ല അല്ലെ. ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്ക് ഇതിന്റെ ലിങ്ക് ഇനി ഇട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ പഴയ ലിങ്കില് ഗ്രൂപ്പിനകത്ത് ഇനി ലിങ്ക് ഇടില്ല, പുതിയ ഗ്രൂപ്പിലായിരിക്കും ലിങ്ക് ഇടാം. നമ്മൾ എല്ലാവരും ഒന്നിച്ചുള്ള ഒരു ഗ്രൂപ്പ്, സിംഗിൾ ഗ്രൂപ്പ്. അപ്പൊ ബ്രിഡ്ജ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്ക് എന്താ ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ. ഇതാരാണ്? ഹരേ കൃഷ്ണ മാതാജി. ബ്രിഡ്ജ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർ ഏത് ലിങ്കിലേക്കാ കയറണ്ട? അപ്പോ ബ്രിഡ്ജ് കോഴ്സ് അല്ലേ പ്രഭുജി ഇപ്പൊ ഉള്ളത് 3 മണിയുടെ ഗ്രൂപ്പിലല്ലേ? ആണ്. ആ അതെ അത് ആക്ച്വലി മുന്നേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷെ ഞാനിപ്പോ കണ്ടിന്യൂ ചെയ്തു എന്ന് മാത്രം. ഓക്കെ, എനിക്ക് മനസ്സിലായി പ്രഭുജി. അപ്പൊ നമ്മൾ 3 മണിക്ക് ഉള്ള ബ്രിഡ്ജ് കോഴ്സ് ഇപ്പൊ കഴിഞ്ഞിരിക്കുവാണ്. ഇനി 9 മണിക്ക് 3 മണിക്കുള്ള എല്ലാവരെയും കൂടി 9 മണിക്ക് ഗ്രൂപ്പിലേക്ക് മാറ്റാനാണ് തീരുമാനം. അപ്പൊ ആ 9 മണിക്കത്തെ ഗ്രൂപ്പിൽ ഇപ്പോ നമുക്ക് ബ്രിഡ്ജ് കോഴ്സ് ഓൾറെഡി ഒരു 3-4 ദിവസത്തെ കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ തന്നെ ലിങ്ക് ഇട്ട് തരും. ഹരേ കൃഷ്ണ. ഓക്കെ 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 ഈ കോഴ്സ് കഴിഞ്ഞാൽ ലെവൽ 3 അല്ലേ പ്രഭുജി? അപ്പൊ ഞാൻ ഇപ്പൊ ഫ്രീ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് തന്നെ ഇരുന്നേരാ. സെക്കൻഡില് അറ്റൻഡ് കുഴപ്പമില്ല, കേൾക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള ക്ലാസ് അപ്പൊ 9 PM അല്ലേ മാതാജി? അത് AM അല്ലല്ലോ? അതായിട്ടില്ലല്ലോ, അതിന് സമയമുണ്ടല്ലോ. കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ശരി ശരി. അങ്ങനെ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബന്ധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ താനേ വന്നു ചേരുന്ന നേട്ടങ്ങൾ, ഇതെങ്ങനെയാണ് താനേ വന്നു ചേരുന്നല്ല? നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണ് നേട്ടങ്ങൾ വരുന്നത്. പക്ഷെ നമ്മൾ ചെയ്തു കഴിഞ്ഞത് കൊണ്ടൊരു നേട്ടങ്ങൾ നമുക്ക് കിട്ടില്ല. ആരാണ് നമുക്ക് തരുന്നത്? നമുക്ക് ഭഗവാനാണ് തരുന്നത് അല്ലെ. നമുക്ക് കർമ്മഫലം തരുന്നത്, കർമ്മം നമ്മൾ ചെയ്യണം, ഫലം തരുന്നത് ഭഗവാനാണ്. അത് നമ്മൾ ഇച്ഛിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതുകൊണ്ടാണ് പറയുന്നത് താനേ വന്ന് ചേർന്ന നേട്ടങ്ങളാൽ ആ വ്യക്തി, ആ ഭക്തൻ എന്താണ്? സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തനായിരിക്കും. ദ്വന്ദ്ങ്ങൾ പറഞ്ഞാൽ അറിയാലോ, സുഖദുഃഖങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെ, ഇഷ്ടം അനിഷ്ടം, അതാണ് ദ്വന്ദ്വം എന്ന് പറയുന്നത്. ദ്വന്ദ്വമുക്തൻ, നിർമത്സരൻ, ആരോടും മത്സര ബുദ്ധി ഇല്ലാത്ത ആള്, ജയ അപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്ന ആള്. അതായത് ജയമായാലും പരാജയമായാലും ഭഗവാന്റെ നിശ്ചയാണെന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അതായത് ആ വ്യക്തി കർമ്മബന്ധനത്തിൽ വരില്ല. കൃഷ്ണാബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. സുഖദുഃഖങ്ങളായോ ശീതോഷ്ണങ്ങളായോ ആണ് പ്രപഞ്ചത്തിലെ ദ്വന്ദ്വാത്മകത അനുഭവപ്പെടുന്നത്. കൃഷ്ണാബോധവാനായ വ്യക്തി ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് കുലുക്കമില്ല. പൂർണ്ണമായി അതീന്ദ്രജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണിത്. അപ്പൊ കൃഷ്ണാബോധത്തിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകതയാണ്, ലക്ഷണമാണിത് എന്ന് പറയുന്നത്. എന്തൊക്കെയാണത്? അയാൾ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്, വിജയത്തിലും പരാജയത്തിലും അയാൾക്ക് ഒരു പ്രശ്നമില്ല അല്ലെ, കുലുക്കമില്ല, പൂർണ്ണമായി അതീന്ദ്രജ്ഞാനം നേടിയവരുടെ ലക്ഷണമാണ്. അതുപോലെ ആ വ്യക്തി എന്തിലും അസ്വസ്ഥനാകുന്നില്ല, ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകുന്നില്ല. ഏത് ജോലിയിലും ഭഗവാന്റെ ഏത് ജോലിയിലും ആ ഭക്തന് ഏർപ്പെടാൻ സാധിക്കും. സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ഒന്നും തന്നെ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്? കർമ്മബന്ധനത്തിൽ പെടില്ല. അപ്പൊ ഭഗവാൻ ഓരോരോ ശ്ലോകങ്ങളിലായിട്ട് ഏത് വ്യക്തിയാണ് കർമ്മബന്ധനങ്ങളിൽ പെടാത്തത് എന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഗതസംഗസ്യ മുക്തസ്യ നാനാവസ്ഥിത ചേതസഃ ഹിത്നായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാത്ത, അതായത് സത്ത് രജസ് തമസ് അല്ലെ, ഈ 3 ഗുണങ്ങളിൽ ബദ്ധനാകാത്ത അതീന്ദ്രിയജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ, എന്താണ് അതീന്ദ്രിയജ്ഞാനം? ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനം. അതിൽ സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. പൂർണ്ണമായ കൃഷ്ണാബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളാലുള്ള മാലിന്യം നീങ്ങുന്നു. കൃഷ്ണനുമായി ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാവുന്ന അയാൾക്ക് മുക്തനാവാം. കൃഷ്ണാബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അപ്രകാരം അയാൾ ചെയ്യുന്നത് എന്തും കൃഷ്ണന് വേണ്ടിയാണ്. പരമപുരുഷനായ കൃഷ്ണനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവയാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പം അയാളുടെ എല്ലാ പ്രവർത്തനങ്ങളും അതീന്ദ്രിയമായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിലയം പ്രാപിക്കുന്നു എന്ന് പറയുന്നത്.
ആ വ്യക്തിയുടെ, അതായത് കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്തായി മാറുന്നു? അതീന്ദ്രിയമായിട്ട് മാറുന്നു, ഭഗവാന്റെ സേവനമായിട്ട് പരിണമിക്കുന്നു. അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളത് അല്ലെ, ഭഗവാന്റെ സേവനമാണത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ശ്ലോകം ചൊല്ലാം. ഹരേ കൃഷ്ണ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം. എല്ലാവരും ഉറങ്ങിപ്പോയോ? ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. കൃഷ്ണാബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ് പറയുന്നത്? ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിച്ച വ്യക്തിയാണ് അല്ലെ. അതുകൊണ്ട് ആ വ്യക്തി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അതായത് സ്വയം സമർപ്പിച്ച വ്യക്തി, ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ച വ്യക്തി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മള് ഈ യജ്ഞം ചെയ്യാൻ വേണ്ടി യജ്ഞകുണ്ഠം ഒരുക്കിയിട്ട് കാണാറില്ലേ നമ്മള്? ഹവിസ് എന്ന് പറയുന്നത് എന്താണ്? അഗ്നിയിൽ സമർപ്പിക്കാനുള്ള നെയ്യിനെയാണ് ഹവിസ് എന്ന് പറയുന്നത് അല്ലെ. യജ്ഞ അഗ്നി, അത് അതായത് ഹോമകുണ്ഡത്തിലുള്ള അഗ്നി ഒരുക്കി വെക്കണ്ടല്ലോ, അത് ഇത് രണ്ടും എന്താണ്? ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ ആ വ്യക്തിയും ആത്മീയമാണ്, ആ വ്യക്തിയുടെ പ്രവൃത്തിയും ആത്മീയമാണ് അല്ലെ. അതായത് ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയും ആത്മീയമാണ്, അതുപോലെ ആ വ്യക്തിയുടെ കർമ്മങ്ങളും ആത്മീയമാണ്. ഭൗതികതാ മാലിന്യങ്ങളിൽപ്പെട്ട ബദ്ധജീവാത്മാവ് ഭൗതികമായ ചുറ്റുപാടിൽ നിന്ന് പുറത്തു വന്നേ തീരൂ. ബദ്ധജീവാത്മാവിന് ഈ ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാബോധം. അപ്പോൾ ഭൗതികതയുടെ മാലിന്യത്തിൽപ്പെട്ട ഒരു ജീവാത്മാവിന് ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രക്രിയ, അതാണ് കൃഷ്ണാബോധം. അപ്പൊ നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായ എല്ലാ മാലിന്യങ്ങളും നിന്നും മുക്തനാവാം. ക്ഷീരോത്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി തീരുന്നു. ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരു ആത്മാവിന് കൃഷ്ണാബോധമാണ് പ്രത്യൗഷധം. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അത് ആധ്യാത്മിക സ്വഭാവം, അതിന് ആധ്യാത്മിക ഭാവം വീണ്ടു കിട്ടുന്നു. കൃഷ്ണാബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. അപ്രകാരം കൃഷ്ണാബോധത്തിൽ അർപ്പിക്കപ്പെട്ടവയും ഈ നിവേദ്യത്തിന്റെ ഭോക്താവും ഉപഭോഗ പ്രക്രിയയും നിവേദകനും ഫലവും എല്ലാം ചേർന്നതാണ് ബ്രഹ്മൻ അഥവാ നിരപേക്ഷ തത്വം. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്നത് പരമസത്യത്തിനായി വിനിയോഗിക്കുമ്പോൾ അതിന് ആധ്യാത്മിക ഭാവം വീണ്ടു കിട്ടുന്നു. ആധ്യാത്മിക നിലയിൽ യജ്ഞകർത്താവും യജ്ഞദ്രവ്യവും അതിന്റെ ഭക്തിയും യജ്ഞത്തിന്റെ യജമാനനും കർമ്മഫലവും എല്ലാം നിരപേക്ഷ തത്വത്തിൽ ബ്രഹ്മത്തിൽ ഏകഭാവം കൈക്കൊള്ളുന്നു. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ രീതി. അപ്പോ ഈ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതൊക്കെയും എന്താണ്? ഈ ഭൗതികമാണെങ്കിലും അതെന്തായി മാറും? അതീന്ദ്രിയമായി മാറും എന്നാണ് പറയുന്നത്. അപ്പോ നമ്മള് ഭഗവാന് ഒരു ഭോഗ് സമർപ്പിക്കുമ്പോൾ നമ്മള് ഒരു സാധാരണ നമ്മൾ വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാം? പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് അരിഞ്ഞ് നമ്മൾ വേവിച്ച് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നു അല്ലെ. അതെന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതേ ഭൗതികമായ കാര്യം ഭഗവാന് സമർപ്പിച്ചത് പ്രസാദമാക്കുമ്പോൾ അത് എന്തായി മാറി? അത് അതീന്ദ്രിയമായി മാറി. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഭൗതികമായ കാര്യവും എന്തായി മാറും? അതീന്ദ്രിയമായി മാറും ഭഗവാന്റെ സേവനത്തിലേക്ക് അതിനെ ഉപയോഗപ്പെടുത്തുമ്പോൾ. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ട് അല്ലെ. ഈ മൊബൈൽ ഫോണൊക്കെ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭൗതികമായ ആവശ്യമാണ് ഇതിനുള്ളത് അല്ലെ, ഭൗതികമായിട്ടുള്ള സാധനമാണത്. പക്ഷെ അത് ഭഗവാന്റെ സേവനത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്തും? നമ്മളിപ്പോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതൊക്കെ ഇപ്പൊ മൊബൈൽ ഫോണിലാണ് അല്ലെ. എല്ലാ ക്ലാസ്സും ഇതൊക്കെ നമ്മള് മൊബൈലിലാണ് അറ്റൻഡ് ചെയ്യുന്നത്, ഓൺലൈൻ ക്ലാസ് ഒക്കെ. അപ്പൊ അതെന്തായി മാറുന്നു? അതും അതീന്ദ്രിയമായി മാറുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ള എല്ലാം ഭൗതികമാണ്, പക്ഷെ അത് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് ഭൗതികത കൈവിട്ട് അത് അതീന്ദ്രിയമായി മാറുന്നു. ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ ജ്യോതിസിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. ദേവന്മാർക്കുള്ള ആയുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ, പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുമുണ്ട്.
അങ്ങനെ പല വിഭാഗങ്ങളിലായി പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. അപ്പൊ ദേവന്മാർക്കുള്ള യജ്ഞങ്ങളും ഉണ്ട് അല്ലെ. ദേവന്മാർക്കായിട്ടുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഭഗവാനെ അവ്യക്തിഗത ഭാവത്തെ പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുണ്ട്. അതായത് ഭഗവാൻ എന്ന തരത്തിലല്ലാതെ ബ്രഹ്മം എന്ന തരത്തിൽ രൂപമില്ലാത്ത ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ടെന്ന് പറയുന്നു. വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളവയാണ് യജ്ഞങ്ങളെല്ലാം. കൃഷ്ണാബോധത്തിലുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗി എന്നോ ജ്ഞാനിവര്യൻ എന്നോ വിളിക്കാം. കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികങ്ങളായ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സമ്പത്തുകളാൽ യജിക്കുന്നു. അതായത് നമ്മള് എല്ലാവരും ഓരോരോ യജ്ഞങ്ങൾ ചെയ്യും അല്ലെ. യജ്ഞങ്ങള് ഇപ്പൊ നമ്മള് വീട്ടിൽ നമ്മള് ഗണപതി ഹോമം അങ്ങനെയൊക്കെ കഴിക്കും അല്ലെ. അതൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും വേഗം മനസ്സിലാവും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്, ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സമ്പത്തുകളാൽ യജിക്കുന്നു. അതായത് യജ്ഞം ചെയ്യുന്നു, യജ്ഞം ചെയ്ത് ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നു. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ചിലരെന്താ പറയുന്നത്, കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. അപ്പൊ ആ വ്യക്തിയുടെ മുഴുവൻ സമ്പത്തും എന്തിനാണ്, ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ടാണ് അർപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, നമ്മള് ഗൃഹസ്ഥരായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയാണ് മുഴുവൻ സമ്പത്തും ഭഗവാന്റെ പ്രീതിക്കാവുക? അപ്പൊ ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമ്മള് കുടുംബം പുലർത്തുന്നതും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യാം അല്ലെ. മക്കളെ സംരക്ഷിക്കുന്നതും എന്താണ്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അപ്പൊ ആ വ്യക്തി ചെയ്യുന്നത് കർമ്മങ്ങളാണെങ്കിലും എന്താകുന്നു, ആ കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് ബുദ്ധിമാൻ എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അതൊക്കെയാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനത്തില് ആ വ്യക്തി സർവ്വസമ്പത്തും, അതായത് നമ്മൾ എല്ലാവരും നമ്മൾ കുടുംബത്തിന് വേണ്ടിയാണ് എല്ലാം സ്പെൻഡ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ആ കുടുംബത്തെ കൃഷ്ണാബോധത്തിലാക്കി കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാബോധത്തിലായി കഴിഞ്ഞു. വ്യക്തിഗതവാദികൾ സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. ഈ പ്രപഞ്ചത്തിന് ചൂട്, വെളിച്ചം, വെള്ളം മുതലായവ വിതരണം ചെയ്ത് പരിപാലിക്കുക എന്നതാണ് അവരുടെ കർത്തവ്യം. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ചറിയാൻ തത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങളിൽ ഏർപ്പെട്ട് സമയം പാഴാക്കുകയാണ് ചിലർ. അർജുനൻ എല്ലാ ഭൗതിക സമ്പത്തും സർവ്വവും തന്നെയും കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുന്നു. ഉത്തമ യോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല. അപ്പൊ അർജുനൻ എല്ലാം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ് അല്ലെ. അദ്ദേഹം ഇവിടെയും വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയിട്ടില്ല. അത് ഇവിടെ പറയുന്നത് അവ്യക്തിഗതവാദികൾ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വെച്ചാണ് ഇവിടെ പറയുന്നത്. അതുപോലെ വേറെ എന്താണ്, ഇവിടെ സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. അപ്പോ ഈ ദേവീ ദേവന്മാരൊക്കെ എവിടെയാണ് അവരുടെ വാസസ്ഥാനം? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അല്ലെ, ഈ ബ്രഹ്മാണ്ടത്തിനകത്താണ് അവരുള്ളത്. അവരാരും എന്താണ്, മുക്താത്മാക്കളല്ല. അവരൊക്കെ നമ്മളെ പോലെ ബുദ്ധാത്മാക്കളാണ്. പക്ഷെ നമ്മളെക്കാൾ ഉത്കൃഷ്ടരാണ്, നമ്മളെക്കാൾ ഉയർന്ന ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് എന്താണ് അവര് ഭഗവാൻ ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ ഒരു സിഇഒ ഉണ്ട്, ഒരു ഓഫീസിൽ ഒരു സിഇഒ. ആ സിഇഒന്റെ അണ്ടറിൽ ആരൊക്കെ ഉണ്ടാവും? HR മാനേജർ ഉണ്ടാവും, ഫൈനാൻസ് മാനേജർ ഉണ്ടാവും അല്ലെ. അതുപോലെ പ്രൊഡക്ഷൻ മാനേജർ ഉണ്ടാവും, മാർക്കറ്റിംഗ് മാനേജർ ഉണ്ടാവും അല്ലെ. അതുപോലെ ഈ മാനേജർമാരുടെ പോസ്റ്റാണ് ആർക്കിരിക്കുന്നത്? ദേവന്മാർക്ക് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നവർ എന്താ ചെയ്യുന്നത്? അവരുടെ ആ സീനിയേഴ്സിനെ പ്ലീസ് ചെയ്ത് ശമ്പളം കൂട്ടി കിട്ടാനും അങ്ങനെയൊക്കെയാണ് പരിശ്രമിക്കുക അല്ലെ. അതുപോലെയാണ് നമ്മള് ദേവന്മാരെ ആശ്രയിക്കുന്നതാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ആരെ പ്രീതിപ്പെടുത്തിയാൽ മതി? സിഇഒനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ സിഇഒ പറയല്ലേ ഇന്നയാൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത്. അപ്പൊ എന്താണ്, അവര് ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാം ചെയ്തു തരും അല്ലെ. അതുപോലെയാണ് നമ്മള് ദേവന്മാരെ ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നില്ല. ദേവന്മാരെന്താണ്, അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അത് എന്തായാലും അവർ ചെയ്യുന്നത്. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രം മതി. ശ്രോത്രാദീനിന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇപ്പൊ രണ്ടു തരം ആളുകളെയാണ് പറയുന്നത്. ഒന്ന് കറകളഞ്ഞ ബ്രഹ്മചാരികളും ഒന്ന് ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥരും. രണ്ടു തരം ആളുകളെയാണ് പറയുന്നത്. ഇപ്പൊ ബ്രഹ്മചാരികൾ എന്താണ് ചെയ്യുന്നത്? ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അപ്പൊ അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ ശ്രവണ പ്രക്രിയകളിലൂടെ എന്ത് കൈവരിച്ചിട്ടുണ്ട്? അവര് ആത്മസംയമനം കൈവരിച്ചിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള അഗ്നിയിൽ, ആ ആത്മസംയമനമാകുന്ന അഗ്നിയിലാണ് ഈ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നത് അല്ലെ. ഇന്ദ്രിയങ്ങളെ അവരെ എന്ത് ചെയ്യുന്നില്ല? തൃപ്തിപ്പെടുത്തുന്നില്ല. എന്നാൽ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ എന്താ ചെയ്യുന്നത്? അവർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി തികഞ്ഞ യോഗികളോ അതീന്ദ്രിയ ആത്മാക്കളോ ആകേണ്ടവരാണ്.
മനുഷ്യജീവിതം മൃഗങ്ങൾക്ക് എന്ന പോലെ ഇന്ദ്രിയ സുഖലാഭത്തിന് വേണ്ടിയുള്ളതല്ല. ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ് ബ്രഹ്മചാരികൾ. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പ്രാപഞ്ചികങ്ങളായ ശബ്ദവീചികളിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു മാറുകയും ഹരേ കൃഷ്ണ എന്ന അതീന്ദ്രിയ ശബ്ദസ്പന്ദനത്തിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യും. ഗൃഹസ്ഥർ ഇന്ദ്രിയ ഭോഗങ്ങൾ അല്പമൊക്കെ ആകാമെങ്കിലും അവ നിയന്ത്രണ വിധേയമായി മാത്രം അനുഭവിക്കുന്നു. നിയന്ത്രിതമായ ലൈംഗിക ജീവിതത്തിന് അനുയോജ്യമായ മാർഗമാണ് വിവാഹം. അപ്പോ ഗൃഹസ്ഥർക്ക് നിയന്ത്രിതമായ ഇന്ദ്രിയ സംതൃപ്തി പെർമിറ്റഡ് ആണ്, അല്ലെ, സമ്മതിച്ചിട്ടുള്ളതാണ്, അനുവദനീയമാണ് ഗൃഹസ്ഥർക്ക്. പക്ഷെ ബ്രഹ്മചാരികൾ എന്താണ്, അവരെ ഭഗവാന്റെ സേവനത്തിൽ പരിപൂർണമായിട്ട് ഏർപ്പെട്ടിരിക്കണം. അവർ ഒരിക്കലും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളതിൽ നിന്ന് അവര് അകന്നു നിൽക്കണം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ അവര് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ആർക്കും ഉറക്കം തൂക്കുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ല, എല്ലാരും വീഡിയോ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണല്ലേ. സർവാണിന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നോ ജുഗ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഓരോരുത്തരും എന്താണ് ഓരോന്നിലും ഹോമിക്കുന്ന കാര്യമാണ്. ഇപ്പൊ 2 ശ്ലോകങ്ങളിലായി പറഞ്ഞു. മൂന്നാമത് വീണ്ടും ഭഗവാൻ പറയാണ്, ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തത്പരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പോ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ താല്പര്യമുള്ള ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും എവിടെയാണ് ഹോമിക്കുന്നത്? മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ആശുപത്രികളും വൃദ്ധമന്ദിരങ്ങളും ദരിദ്രർക്ക് സൗജന്യമായി ചികിത്സ, വിദ്യാഭ്യാസം, ആഹാരം തുടങ്ങിയവ നൽകുന്നതിനുള്ള ഇത്തരത്തിലുള്ള ധർമ്മസ്ഥാപനങ്ങളും മറ്റു രാജ്യങ്ങളിലും ഉണ്ട്. ഈ പ്രവർത്തനങ്ങളെയെല്ലാം ദ്രവ്യയജ്ഞം എന്ന് പറയാം. ഒരു യജ്ഞമാണിത്, അല്ലെ, ദ്രവ്യയജ്ഞം. അതായത് നമുക്കുള്ള സമ്പാദ്യം നമ്മൾ മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുന്നു. അതാണ് ഇവിടെ ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. അതായത് നമ്മള് രാവിലെ ഉണർന്ന് നാമം ജപിക്കുക, ഇതൊക്കെ എന്താണ്? തപസ്സാണ്, അല്ലെ. അതുപോലെ ഏകാദശി പോലെയുള്ള വ്രതങ്ങളൊക്കെ നമ്മളെ എടുക്കുക, നമ്മളെ വ്രതങ്ങൾ എടുക്കുക, ഇതൊക്കെയാണ് എന്താ പറയുന്നത്? തപോമയ യജ്ഞം. കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാമെന്ന് ശപഥം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിത സുഖങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് തപോമയ യജ്ഞം. ഇവിടെ ഇസ്കോണിൽ എങ്ങനെയാണ്? നമ്മൾ ചായ കാപ്പി കുടിക്കില്ല, അതുപോലെ ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ല, ഭഗവാന് നിവേദിച്ച പ്രസാദാണ് കഴിക്കുക. അപ്പൊ ഇതൊക്കെ എന്താണ്? കർക്കശ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കാം എന്നുള്ളൊരു ശപഥമാണ്. സ്വയം നിരപേക്ഷതയിൽ ലയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള യോഗനിഷ്ഠയിലോ പ്രത്യേക സിദ്ധികൾക്കായുള്ള ഹഠയോഗം, അഷ്ടാംഗയോഗം എന്നിവയിലോ ഏർപ്പെടുന്നു. ചിലർ തീർത്ഥയാത്രകൾ നടത്തുന്നു. ഭൗതിക ലോകത്തിൽ പൂർണ്ണത നേടാൻ ചെയ്യുന്ന ഇവയെല്ലാം യോഗ യത്നങ്ങളാണ്. അപ്പോ ഓരോരോ യോഗ യത്നങ്ങളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. വൈദിക സാഹിത്യം, വിശേഷിച്ച് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, സാഖ്യദർശനം എന്നിവ വായിച്ചു പഠിക്കുന്നവരായിട്ട് ഇനിയും ചിലരുണ്ട്. സ്വാധ്യായ യത്നമാണ് ഇതെല്ലാം. ഇത് എന്താണ് സ്വാധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? വേദപഠനം, അങ്ങനെയുള്ള പഠിക്കുന്നത്. അതായത് ഉപനിഷത്തുകളെ, വേദാന്ത സൂത്രങ്ങള്, സാഖ്യദർശനം ഇതൊക്കെ പഠിക്കുന്നതിനെയാണ് സ്വാധ്യായ യത്നം എന്ന് പറയുന്നത്. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാബോധം. മുൻപറഞ്ഞ യത്നങ്ങൾ കൊണ്ട് സിദ്ധിക്കാവതല്ലാത്ത ഈ അവസ്ഥ കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ കാരുണ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് കൃഷ്ണാബോധം ദിവ്യമാണ്. അപ്പോ ഇതിന്റെയൊക്കെ അപ്പുറത്താണ് നേരിട്ടുള്ള ഭഗവാന്റെ സേവനം, അല്ലെ. അതാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നു. ഇത് എങ്ങനെ മാത്രമേ ലഭിക്കുള്ളൂ? കൃഷ്ണാബോധം ഭഗവാന്റെ കാരുണ്യം വേണം, അതുപോലെ ഭക്തന്മാരുടെ കാരുണ്യം വേണം. ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ലഭിക്കുള്ളൂ എന്ന് പറയുന്നു. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞശ്ച യതയ സംശിതവ്രതാഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായ ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്ര ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. ഇത് തന്നെയല്ലേ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്? ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്നറിയപ്പെടുന്നു. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിനായും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഈ യോഗ, അഷ്ടാംഗ യോഗ എന്നൊക്കെ പറയുന്നത് അതും എന്തിനാണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് പുരോഗമിക്കാൻ വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരത്തിന് പുരോഗമിക്കാൻ വേണ്ടി ഉള്ളത് തന്നെയാണ് യോഗ പ്രക്രിയ. കുംഭയോഗം പരിശീലിച്ചിട്ട് ആത്മസാക്ഷാത്കാര പൂർണ്ണതയ്ക്കായി ജീവിത ദൈർഘ്യം കൂട്ടാൻ സാധിക്കും.
ഇതൊക്കെ നമുക്ക് ജസ്റ്റ് കേട്ടു പോകാന്നേ ഉള്ളൂ. ഈ ഓരോ യോഗയാണ് പറയുന്നത്. കുംഭക യോഗം എന്ന് പറയുന്നത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ബുദ്ധിമാനായ ഒരു യോഗി അടുത്ത ജന്മത്തിന് കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ പൂർണ്ണത കൈവരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയാണ് ഇവര് ദൈർഘ്യം കൂട്ടുന്നത് അല്ലെ. ഇനി ഒരു ജന്മം ജനിക്കാതെ ഈ ഒരു ജന്മത്തിൽ തന്നെ സാധിക്കാൻ വേണ്ടിയിട്ട് ജീവിത ദൈർഘ്യം കൂട്ടുകയാണ് ചെയ്യുന്നത് അവര് കുംഭക യോഗം പരിശീലിച്ചുകൊണ്ട്. കൃഷ്ണാബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കാൻ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അതായത് കൃഷ്ണാബോധത്തിൽ വന്നിട്ടുള്ള ഒരാൾക്ക് എന്താണ് വേണ്ടതില്ലാത്തത്? അവർക്ക് ആയുസിനെ പറ്റിയൊന്നും ബോധേഡാവേണ്ട ആൾക്കാരില്ല അല്ലെ. അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ അവര് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പരിപൂർണരായിരിക്കുന്നവരാണ്. എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് മറ്റു കർമ്മങ്ങളിൽ ചെന്നുപെടാനാവില്ല. അതുകൊണ്ട് ജീവിത അവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. അപ്പോ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി സദാ ഭഗവാന്റെ സേവനത്തിലായതുകൊണ്ട് അയാൾക്ക് ഇവിടെ ആ സേവനത്തിലാണ്. അപ്പൊ പിന്നെ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് ആത്മീയ ലോകത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിത ആയുസ് വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യമില്ല. കൃഷ്ണാബോധവാനായ വ്യക്തി എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നമില്ല. അവസാനം അയാൾക്ക് അചിരേണ ഭഗവത് സന്നിധി പോകുകയും ചെയ്യാം. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതി രുദ്ധ്വാ പ്രാണായാമ പരായണാഃ അപരേ നിയതാഹാരാഃ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ഈ പറയുന്നതൊക്കെ യോഗയുടെ കാര്യങ്ങളാണ് കേട്ടോ. ഉച്ഛ്വാസത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്ന് ഭഗവാൻ പറയുന്നു. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. ശ്വാസോച്ഛ്വാസ നിയന്ത്രണത്തിനായുള്ള യോഗ പ്രക്രിയ പ്രാണായാമം എന്നറിയപ്പെടുന്നു. അപ്പൊ ഇതിനെ പ്രാണായാമം, അതാണ് ഇവിടെ ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ആത്മസാക്ഷാത്കാര പുരോഗതിക്ക് വേണ്ടിയും ഇന്ദ്രിയ സംയമനത്തിനായും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ് യോഗ പ്രക്രിയ. കുംഭക യോഗ പരിശീലനം കൊണ്ട് യോഗി തന്റെ ജീവിത ദൈർഘ്യം അനേകം വർഷങ്ങളായി വർദ്ധിപ്പിക്കുന്നു. കൃഷ്ണാബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കാൻ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. കൃഷ്ണാബോധവാനായ വ്യക്തിയുടെ തുടക്കം തന്നെ അതീന്ദ്രിയതയിൽ നിന്നാണ്. അയാൾ എപ്പോഴും ആ അവബോധത്തിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ട് പതനത്തിന്റെ പ്രശ്നമില്ല. ഇപ്പൊ കൃഷ്ണാബോധത്തിൽ വരുന്ന ഒരു വ്യക്തി എന്താണ്? ഭഗവാൻ കൃഷ്ണനാണ് പരമപുരുഷനായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ആ വ്യക്തിക്ക് പതനം സംഭവിക്കാനില്ല എന്ന് പറയുന്നത്. സർവേപ്യേതയജ്ഞവിദോ സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷാഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർക്ക് പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പോ യജ്ഞ ഉദ്ദേശം എന്താണ്? യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക ആണ് അല്ലെ. അങ്ങനെ യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരും, അതായത് ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ള ഈ യോഗികൾ അവര് ഭഗവാന്റെ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു എന്ന് പറയുന്നു. ഇന്ദ്രിയ സുഖഭോഗ ആസക്തി എത്രേ ഭൗതിക അസ്തിത്വത്തിന്റെ മൂല കാരണം. അതുകൊണ്ട് ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ നിന്ന് ഭിന്നമായ ഒരു നിലയിൽ പ്രവർത്തിക്കാത്തിടത്തോളം കാലം സച്ചിദാനന്ദമയമായ സനാതന നിലയിലേക്ക് ഉയർത്തപ്പെടാൻ യാതൊരു നിർവാഹവുമില്ല. ജീവിതത്തിൽ പുരോഗമിച്ച ഒരാൾ ജന്മത്തിൽ സന്തുഷ്ടനും ഐശ്വര്യവാനുമാകുന്നത് കൂടാതെ അവസാനം അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിച്ചോ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹവാസം നേടിയോ ശാശ്വതമായ ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇപ്പോ ഭഗവാന്റെ, അതായത് ജീവിതത്തിൽ പുരോഗമിച്ച ഒരു വ്യക്തി എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പുരോഗമിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി സന്തുഷ്ടനായിരിക്കും, ഐശ്വര്യവാനായിരിക്കും. അവസാനം ഭഗവാന്റെ ധാമത്തിലേക്ക്, സനാതനമായിട്ടുള്ള ധാമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യ കുരു സത്തമാ കുരു ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തിൽ സന്തോഷത്തോടെ ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ നമ്മള് യജ്ഞം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. ഈ കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം എന്താണ്? കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം? ഹരിനാമകീർത്തനം.
ഹരിനാമകീർത്തനം, ജപയത്നം. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം അവസാനമായി ക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാനുള്ള ഉപായം. യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങളും പാൽ മുതലായവയും ലഭിക്കുന്നതാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായി വേദങ്ങൾ പവിത്രമായ വിവാഹകർമ്മം വിധിച്ചു. ഭഗവാനുമായുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. കൃഷ്ണാബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗം അത്രേ കൃഷ്ണാവബോധം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, നമ്മളെ എല്ലാം നിയന്ത്രിതമായിട്ട് വേണം ചെയ്യാൻ, അല്ലെ? അജ്ഞാനമാണ്, അതായത് ജ്ഞാനം ഇല്ലാതിരിക്കുന്നതാണ് പാപഭരിതമായ ജീവിതത്തിന്റെ കാരണം. അങ്ങനെ ഒരുപാട് പാപങ്ങൾ ചെയ്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? നമ്മുടെ ഈ നിലനിൽപ്പിന് കാരണം പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങളാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖം, ഇതിനു വേണ്ടിയാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? വിവാഹം പോലെയുള്ള കാര്യങ്ങൾ ഇവിടെ വിധിച്ചിട്ടുള്ളത്. ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം, അതാണ് മുക്തിയുടെ പരിപൂർണത. കൃഷ്ണാബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഇതിപ്പോ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം, അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, അല്ലെ? ചിലർ വിചാരിക്കും ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കിയാൽ എനിക്ക് സന്തോഷം കിട്ടും, വലിയ വീടുണ്ടാക്കിയാൽ എനിക്ക് സന്തോഷം കിട്ടും, സുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവ് ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷം കിട്ടും, അല്ലെ? നല്ല കുട്ടികൾ ഉണ്ടെങ്കിൽ സന്തോഷം കിട്ടും. ഇതൊക്കെ ഉണ്ടായാലും പക്ഷെ എന്താണ്, സന്തോഷം കിട്ടുന്നില്ല. ഒരു സെർട്ടൻ പീരീഡ് വരെ സന്തോഷം ഉണ്ടായാൽ പോലും എന്താണ്, മരണത്തോടു കൂടി എല്ലാം അങ്ങ് അവസാനിച്ചു, ഇല്ലേ? നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു, അല്ലെ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇവിടെ ഒരു ലിമിറ്റഡ് ആയിട്ട് മാത്രമേ നമുക്ക് ഹാപ്പി ആവാൻ പറ്റുന്നുള്ളൂ. പെർമനന്റ് ഹാപ്പി ആവാനാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലെ? ഒരിക്കലും സങ്കടം എന്ന് പറയുന്നത് വരാൻ ആരും ആഗ്രഹിക്കുന്നില്ല, കുന്തി മഹാറാണി ഒഴിച്ച്, അല്ലെ? കുന്തി മഹാറാണി മാത്രം ഭഗവാനോട് പറഞ്ഞു എനിക്ക് സങ്കടങ്ങൾ ഇനിയും വന്നോട്ടെ. പക്ഷെ ബാക്കി നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ എന്താണ്, സുഖമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ സുഖം എന്താണ്, ലിമിറ്റഡ് ആണ്. അത് മരിച്ചു പോകുന്നത് വരെ നമുക്ക് അഥവാ കിട്ടിയാൽ പോലും കിട്ടുള്ളൂ. എന്നാൽ സുഖത്തിന് വേണ്ടി നമ്മൾ പലതും ചെയ്താൽ അതിന് നേരെ തിരിച്ച് ദുഃഖമാണ് നമുക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ പറയാണ്, നമ്മളൊരു സന്തോഷം കിട്ടാൻ വേണ്ടി നല്ല വലിയൊരു കാർ വാങ്ങുന്നു. ആ കാർ കുറച്ചു നാൾ നമ്മൾ ഹാപ്പിയായി ഫാമിലിയായി പോകും. ഒരു ദിവസം ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണെങ്കിൽ, വീട്ടിലൊരു മരണമോ അപകടമോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു, അല്ലെ? എല്ലാ സുഖവും സന്തോഷവും നമുക്ക് തീർന്നു. അപ്പൊ നമ്മള് സുഖം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന എല്ലാത്തിൽ നിന്നും സുഖം മാത്രമല്ല, അതിന് എന്തുകൂടെ കിട്ടും, നമുക്ക് അതിന്റെ കൂടെ ദുഃഖം കൂടെ നമുക്ക് തരുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന് രണ്ട് സൈഡ് ഉണ്ട് ഞാൻ പറയുന്നത്. പക്ഷേ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ, കാരണം നമ്മൾ അവിടെ ശാശ്വതരാണ്, നമുക്ക് മരണമില്ല, അവിടെ നമുക്ക് എന്താണ്, പെർമനന്റ് ആയിട്ട് അവിടെ ഇരിക്കാം. അവിടെ സന്തോഷം മാത്രമേ നമുക്ക് കിട്ടൂ. അതുകൊണ്ട് സന്തോഷം കിട്ടണമെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. ഏവം ബഹുവിധാ യജ്ഞ വിഗതാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദിതാൻ സർവാൻ ഏവം നാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ പലതരത്തിലും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെ? എല്ലാ യജ്ഞങ്ങളും വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ വിവിധ കർമ്മങ്ങൾ അത് പലവിധ കർമ്മങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മുക്തി നേടാം എന്ന് പറയുന്നു. യജ്ഞങ്ങളെല്ലാം ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അവയുടെ എല്ലാം അന്തിമ ലക്ഷ്യം ശരീരത്തിൽ നിന്നുള്ള മുക്തിയാണ് താനും. ഇത് ഭഗവാൻ സ്വയം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ശരീരത്തിൽ നിന്ന്, ഈ ശരീരസ്ഥനല്ല, നമ്മള് ആധ്യാത്മിക ലോകത്തിലുള്ള വ്യക്തിയാണ്. നമ്മൾ ഈ വാംശോ ജീവലോക, അല്ലെ? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. അതിനു വേണ്ടിയാണ് യജ്ഞങ്ങളൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ശ്രേയാൻ ദ്രവ്യമയാ യജ്ഞ ജ്ഞാനയജ്ഞ പരന്തപ സർവകർമാഖിലം പാർത്ത ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ത, സർവകർമ്മ ത്യാഗങ്ങളുടെയും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അതായത് ഭഗവാൻ അർജുനോട് പറയുന്നത് ദ്രവ്യയജ്ഞത്തെക്കാൾ, അതിനെ കാറ്റഗറൈസ് ചെയ്യാണ്, അല്ലെ? ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം എന്ന് പറയുന്നു. അതായത് നമ്മൾക്ക് ഉള്ള സമ്പത്ത് മറ്റൊരാൾക്ക് വേണ്ടി ദാനമായിട്ട് കൊടുക്കുന്നതാണ് ദ്രവ്യയജ്ഞം. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം. അതായത് നമ്മൾ തിരിച്ചറിയണം, അല്ലെ? ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ തിരിച്ചറിവ്, അല്ലെ? മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. ജ്ഞാനത്തോട് ചെയ്യുന്ന യജ്ഞം, അതായത് സർവകർമ്മ ത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പോ ആദ്യം ചെയ്യുന്ന ദ്രവ്യയജ്ഞം പിന്നീട് എത്തുന്നത് എവിടെയാണ്? ദിവ്യജ്ഞാനത്തിലാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശ്യം അതീന്ദ്ര പ്രേമത്തോടെയുള്ള ഭഗവത് സേവനം കൃഷ്ണാബോധത്തിൽ മുഴുകുകയാണ്. ജ്ഞാനം നേടാത്തവർ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. ജ്ഞാനം നേടാത്തവന്റെ യജ്ഞങ്ങൾ ഭൗതിക തലത്തിൽ തന്നെയാണ്. അപ്പോ യഥാർത്ഥത്തിൽ ആർക്ക് വേണ്ടിയാണ് യജ്ഞം ചെയ്യുന്നതെന്ന് അറിയാതെ ചെയ്യുന്ന യജ്ഞം എന്താണ്? അത് ഈ ഭൗതികമായിട്ടുള്ള വെൽബീയിങ്ങിന് വേണ്ടി മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ
ഉച്ചകോടിയായ കൃഷ്ണാബോധത്തിൽ എത്തിക്കുന്നു. ഇപ്പൊ യഥാർത്ഥ ജ്ഞാനം നമ്മളെ കൃഷ്ണാബോധത്തിലാണ് എത്തിക്കുന്നത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം ഈ ശ്ലോകം. ഇമ്പോർട്ടന്റ് ശ്ലോകാണിത്. ഹരേ കൃഷ്ണ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ വിദ്ധി പ്रणिपादेन വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ തദ്വിദ്ധി പ്രണിപാതേന ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഹരേ കൃഷ്ണ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കുക. നമ്മുടെ യഥാർത്ഥത്തിൽ ആധ്യാത്മിക ആചാര്യനെ നമ്മള് സേവനം ചെയ്യണം. എന്നിട്ട് അദ്ദേഹത്തോട് വിനയപൂർവ്വം ചോദിച്ചറിയണം. ഒരിക്കലും നമ്മളെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഇൻട്രോഗേറ്റ് ചെയ്യല്ല വേണ്ടത്, വിനയപൂർവ്വം ചോദിച്ചറിയാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ചത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക്, അതായത് ആ ഗുരുവിനെ സത്യം തിരിച്ചറിയാൻ, സത്യം കണ്ടറിഞ്ഞിരിക്കാൻ, ഉപദേശം ചെയ്യാൻ കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. ഗുരുശിഷ്യ പരമ്പര എന്നുള്ള തത്വത്തെ അനുവർത്തിക്കാത്ത ആർക്കും വിശ്വാസിനായ ഒരു ഗുരുവാകാൻ സാധ്യമല്ല. അപ്പൊ സ്വന്തമായിട്ട് ഞാൻ കുറെ ഭഗവത്ഗീതയൊക്കെ വായിച്ച് പഠിച്ച്, അല്ലെങ്കിൽ ഭാഗവതമൊക്കെ വായിച്ച് പഠിച്ച് ഞാൻ കുറെ പറഞ്ഞു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ്, ആ വ്യക്തിക്ക് ഒരിക്കലും ഒരു ഗുരു ആവാൻ സാധിക്കില്ല. ആ വ്യക്തി എങ്ങനെ വേണം വരാനായിട്ട്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരണം. തന്റെ ആധ്യാത്മിക ആചാര്യന് നമ്മൾ ഏത് പരമ്പരയിൽപ്പെട്ടവരാണ്? 4 തരം പരമ്പര പറയുന്നുണ്ട് അല്ലെ. ഒന്ന് രുദ്ര സമ്പ്രദായം, മറ്റൊന്ന് ശ്രീ സമ്പ്രദായം, പിന്നൊന്ന് കുമാര സമ്പ്രദായം, പിന്നെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ഇവിടെ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഒരു ഗുരു ആകാൻ സാധിക്കുള്ളൂ. ഭഗവാനാണ് ആദിമ ഗുരു. അപ്പൊ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കണം എല്ലാ പരമ്പരയും. മൂഢന്മാരായ നാട്യക്കാർ സൃഷ്ടിക്കുന്ന കപട പദ്ധതികളിലൂടെ ആത്മസാക്ഷാത്കാരം നേടാൻ ആർക്കും സാധ്യമല്ല. മാനസിക ഊഹാപോഹങ്ങൾക്കോ ശുഷ്കവാദങ്ങൾക്കോ ഒരാളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കില്ല. സ്വതന്ത്രമായ ഗ്രന്ഥപഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശിഷ്യൻ വിനയാന്വിതനും സദാ സേവന സന്നദ്ധനുമായിരിക്കണം. അപ്പൊ ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം, ഒരു ഗുരു എങ്ങനെയായിരിക്കണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഒരു ശിഷ്യൻ എപ്പോഴും എന്താണ്? ആധ്യാത്മിക ഗുരുവിനെ സേവനങ്ങൾ അർപ്പിക്കണം. അദ്ദേഹത്തിൽ നിന്ന് വിനയാന്വിതനായിട്ട് വേണം ചോദ്യങ്ങൾ ചോദിച്ചറിയാൻ. ഞാൻ പിന്നെ റീൽസും സ്കിൻ മാത്രം. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. അങ്ങനെ നമ്മൾ ആധ്യാത്മിക ഗുരുവിനെ അപമാനിക്കുന്ന രീതിയിൽ ചോദിക്കാൻ പാടില്ല. അത് വളരെ വിനയാന്വിതരായിട്ടായിരിക്കണം നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചറിയേണ്ടത്. യജ്ഞാത്വാന പുനർമോഹം ഏവം യാസിസി പാണ്ഡവ ഏന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യതോപമയീം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. ഇപ്പോ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്, അത്തരത്തിലുള്ള ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് യഥാർത്ഥത്തിൽ എന്താണ് നമുക്ക് തിരിച്ചറിയേണ്ടത്, ആ അറിവ് എന്താണോ അത് നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും മായയുടെ പിടിയിൽപ്പെടില്ല എന്നാണ് പറയുന്നത്. എല്ലാ സർവ്വ ജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അമ്മൈവാംശോ ജീവലോകെ അവ എന്റേതാണെന്നും, അതായത് ഭഗവാന്റേതാണെന്നും നിനക്ക് മനസ്സിലാകും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഒരു യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ തന്റെ ശിഷ്യനെ എത്തിക്കുന്നത് അല്ലെ. അല്ലാതെ ഈ ഭൗതികമായിട്ടുള്ള സമ്പത്ത് ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ ഭൗതികമായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുന്നതിലോ ഒക്കെയാണ് ഒരു വ്യക്തി ഒരു ശിഷ്യനെ നയിക്കുന്നതെങ്കിൽ ആ വ്യക്തി എന്തല്ല, ഒരു യഥാർത്ഥ ഗുരു അല്ല. അപ്പൊ ഒരു യഥാർത്ഥ ഗുരുവിൽ നിന്നുള്ള ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്നും ഭഗവാന്റേതാണ് എല്ലാം
ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈശാവാസ്യമിതം സർവം കിംച ജഗത്യാം ജഗത്ത് അല്ലെ, എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സത്യദർശിയായ ഗുരുവിൽ നിന്ന് അറിവ് നേടുന്നതിന്റെ ഫലം സമസ്ത ഭൂതകാലങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്ന ബോധമുദിക്കലാണ്. കൃഷ്ണൻ ചരിത്ര പുരുഷൻ മാത്രമാണെന്നും അവ്യക്തിഗത ബ്രഹ്മമാണെന്നും വിചാരിച്ച് ഭഗവാനെ അവഗണിക്കുന്നവരുണ്ട്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപര യുഗത്തിൽ ജനിച്ചിട്ടുള്ള ഒരു ചരിത്ര പുരുഷൻ അല്ലെ, ഒരു കഴിവുള്ള ഒരു വ്യക്തി, അങ്ങനെ അല്ലെ, ഒരു മാജിക് പേഴ്സൺ അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ്യക്തിഗത ബ്രഹ്മമാണ്, അല്ലാതെ ഒരു വ്യക്തിയല്ല എന്ന് ചിന്തിച്ച് ഭഗവാനെ അവഗണിക്കുന്നവരുണ്ട് എന്ന് പറയുന്നു ഇവിടെ. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് സർവ്വ കാരണങ്ങളുടെയും കാരണം എന്ന് ബ്രഹ്മസംഹിതയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. നിരപേക്ഷ തത്വം എന്നാൽ ഒന്നും കൂട്ടിയാൽ ഒന്ന്, ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒന്ന് തന്നെ എന്നതാണ്. മായാവാദികളായ പണ്ഡിതർക്ക് ഇതറിഞ്ഞുകൂടാ. അതായത് ഇതേതാണ് ശ്ലോകം? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ അല്ലെ. പൂർണ്ണമായിട്ടുള്ള പരിപൂർണനായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് എല്ലാ പൂർണ്ണങ്ങളും ഉണ്ടായിട്ടുള്ളത്. ആ പരിപൂർണനിൽ നിന്ന് എല്ലാ പൂർണ്ണങ്ങളും മൈനസ് ചെയ്താൽ, അതായത് ഡിഡക്ട് ചെയ്താൽ, എടുത്തു മാറ്റിയാലും ഭഗവാൻ പരിപൂർണനായി തന്നെ നിലനിൽക്കുന്നു. 1 - 1 = 1 എന്നുള്ളതാണ് ആ ഒരു പ്രിൻസിപ്പിൾ. ഇത് ആർക്കറിഞ്ഞുകൂടാ? മായാവാദികൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. നിരപേക്ഷമായ ശാസ്ത്രത്തിൽ വേണ്ടുന്നത്ര അറിവ് നേടാത്തത് കൊണ്ട് നാം ഇന്നും മായാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് ചിന്തിക്കുന്നത്. കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങളാണെങ്കിലും നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തരല്ല. അപ്പോ നമുക്ക് യഥാർത്ഥത്തിൽ ഉള്ള അറിവ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും മായയിൽ മൂടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്? നമ്മൾ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ നമ്മൾ എന്താണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. നമ്മൾ അളവിൽ വ്യത്യാസം ഉണ്ടെങ്കിലും ഗുണത്തിൽ എന്താണ്? ഭഗവാന് തുല്യരാണ്. പക്ഷെ നമ്മൾ ഭഗവാനല്ല. നമ്മൾ എന്താണ്? അണുവും ഭഗവാൻ വിഭുവുമാണ്. പക്ഷെ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. തനിക്ക് ബന്ധുക്കളോടുള്ള ക്ഷണികമായ ശാരീരിക ബന്ധത്തെ കൃഷ്ണനോടുള്ള ശാശ്വതമായ ആത്മീയ ബന്ധത്തെക്കാൾ അർജുനൻ മാനിക്കുന്നത് മായ കൊണ്ട് തന്നെ. കൃഷ്ണാബോധത്തിലൂടെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഈ മായയിൽ നിന്ന് മുക്തരാകും. പരമാത്മാവായ ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകളുടെയും പരമാശ്രയം എന്നും മുക്തി എന്നാൽ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വരൂപ പ്രാപ്തിയുമാണ് കൃഷ്ണാബോധം. അപ്പോ അർജുനൻ ഈ ഒരു കൺഫ്യൂഷൻ, എന്റെ ബന്ധുക്കളെ ഞാൻ കൊന്നു കളഞ്ഞാൽ എല്ലാം ബുദ്ധിമുട്ടാവും എന്നുള്ള ഒരു ചിന്താഗതി വന്നിരിക്കുന്നത് മായ കാരണമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു ഇവിടെ. അഭിചേതസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പോ ഈ അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പാപികൾക്കും എന്താണ് പറയുന്നത്? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാം. പാപികളായാലും കുഴപ്പമില്ല, മഹാപാപി ആയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഈ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കും പറയുന്നു. കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് വ്യക്തമായ അറിവ് അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലക്കാത്ത ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അതിന് കഴിയും. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തന്റെ സ്വരൂപം അല്ലെ, ശിവേര സ്വരൂപ ഹോയ് നിത്യേര കൃഷ്ണദാസ്, അതാണ് നമ്മുടെ മൂലസ്വരൂപം എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ പാപം ചെയ്തവരായാലും നമുക്ക് ഈ ജീവിത സമരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. കൃഷ്ണാബോധം, ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠവും. ഇപ്പൊ കൃഷ്ണാബോധത്തിലൂടെ പ്രവർത്തിച്ചാൽ മാത്രം മതി നമുക്ക് മുക്തി ലഭിക്കാനായിട്ട്. ഒരു കുറച്ച് ശ്ലോകം കൂടെ ഉണ്ട്, ഒരു 5 ശ്ലോകം കൂടെ ഉണ്ട്. അതുകൂടെ എടുത്തിട്ട് നിർത്തിയാൽ മതിയോ അല്ല ബാക്കി നാളെ എടുക്കണോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കണ്ടിന്യൂ ചെയ്യട്ടെ? മാതാജി മ്യൂട്ട് ആണെന്ന് തോന്നുന്നു. ഞാനാ കേക്കാത്ത, നിങ്ങൾ പറഞ്ഞിട്ട് മാതാജി കേക്കാത്ത. മ്യൂട്ട് ചെയ്തിട്ട്. മ്യൂട്ട് ചെയ്തിരുന്നേ? എല്ലാരും മ്യൂട്ടിലായിരുന്നു മാതാജി. അതാ മാതാജി തെറ്റല്ല. ഞാൻ ജസ്റ്റ് മ്യൂട്ട് ചെയ്യാറില്ല, പെർമനന്റ് മ്യൂട്ട് ഞാൻ ചെയ്യാറില്ല. അറിയില്ല, എങ്ങനെ അറിയാതെ ആയിപ്പോയി. അല്ല, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കാം, വീട്ടിൽ നിന്ന് കുട്ടികളുടെയോ മറ്റുള്ളവരുടെയോ ഒക്കെ ശബ്ദം കേൾക്കാം. അതുകൊണ്ട് മ്യൂട്ട് ചെയ്ത്. ഞാനിപ്പോ കണ്ടിന്യൂ ചെയ്യണോ അല്ല നാളെ കണ്ടിന്യൂ ചെയ്യണോ? എല്ലാവരുടെ അഭിപ്രായം എങ്ങനെ? എനിക്ക് കുഴപ്പമില്ല. ശ്ലോകമല്ലേ മാതാജി, അപ്പൊ അത് തീർക്കുവാണെങ്കിൽ നാളെ പുതിയത് തുടങ്ങാം. എന്റെ ഒരു അഭിപ്രായമാണേ. 5 ശ്ലോകം. അപ്പൊ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ പരമാവധി തീർക്കാം. ആയിക്കോട്ടെ, 5-10 മിനിറ്റ് എടുത്തോ, കുഴപ്പമില്ല. നമുക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് സാധാ മാതാജിക്ക് പറഞ്ഞു കൊടുക്കണം. ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ
അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പോ എങ്ങനെയാണോ അഗ്നി അല്ലെ, അഗ്നി വിറകിനെ ദഹിപ്പിക്കുന്നത്, അതുപോലെ ജ്ഞാനമാകുന്ന അഗ്നി, അതായത് എന്ത് ജ്ഞാനമാണ്? നമ്മൾ ഭഗവാനെ കുറിച്ചും നമ്മളെ കുറിച്ചുമുള്ള ആ ഒരു തിരിച്ചറിവ് അല്ലെ, ആത്മാവ്, പരമാത്മാവ്, ഭഗവാൻ, ഇതിനെ കുറിച്ചുള്ള ഒരു യഥാർത്ഥ ജ്ഞാനം അത് കിട്ടിക്കഴിഞ്ഞാൽ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പരസ്പരബന്ധം എന്നിവയെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തെ ഇവിടെ അഗ്നിയോട് ഉപമിച്ചിരിക്കുന്നു. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. ഒരാൾ പൂർണ്ണ ജ്ഞാനാവസ്ഥയിൽ എത്തുമ്പോൾ കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ എല്ലാ കർമ്മഫലങ്ങളും നശിച്ചുകൊള്ളും. അപ്പോ എന്താണ് ഇവിടെ പുണ്യഫലങ്ങളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങൾ നശിക്കുന്നു പറയുന്നത്? നമുക്ക് പുണ്യകർമ്മങ്ങൾ കിട്ടിയാൽ എന്താ സംഭവിക്കുക? നമ്മൾ ഈ ഒരു ലോകത്ത് തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മൾ വീണ്ടും സ്വർഗത്തിൽ പോയി കുറെ സുഖങ്ങൾ അനുഭവിച്ച് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, വീണ്ടും എവിടെ വരും? ഭൗതിക ലോകത്ത് വരും. പിന്നെ വീണ്ടും ഇത് തന്നെ അല്ലെ, ജന്മ മൃത്യു ജരാവ്യാധി. അപ്പോ എല്ലാ കർമ്മങ്ങളും എന്ത് വേണം? ഈ അഗ്നിയിൽ ചാമ്പലാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചുപോയി ആത്മീയമായിട്ട് പെർമനന്റ് ആയിട്ട് അവിടെ സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോ അതീന്ദ്രിയ ജ്ഞാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം. ആ ജ്ഞാനം അതായത് ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. അപ്പൊ അതീന്ദ്രിയമായ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. അപ്പോ ഭക്തിയോഗ പരിശീലിക്കുന്നതിലൂടെ ഒരാൾക്ക് ഈ ഒരു ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അതീന്ദ്രിയ ജ്ഞാനം എന്നാൽ ആധ്യാത്മികമായ അറിവെന്നാണ്. ബന്ധകാരണം അജ്ഞാനം അത്രേ, മുക്തിക്ക് ഹേതു ജ്ഞാനവും. ജ്ഞാനം സിദ്ധിച്ചവന് സമാധാനം തേടി അലയേണ്ടി വരില്ല, ശാന്തി തന്നിൽ തന്നെ അനുഭവപ്പെടും. ഈ ശാന്തിയും ജ്ഞാനവും കൃഷ്ണാബോധത്തിൽ എത്തിക്കുന്നു. ഇതാണ് ഭഗവത്ഗീതയുടെ പരമമായ സന്ദേശം. ഇപ്പൊ യഥാർത്ഥ ജ്ഞാനം, അതായത് ഞാനെന്ന് പറയുന്നത് ഈ ശരീരമല്ല, ഒരു ജീവാത്മാവാണ് എന്റെ ഉള്ളിൽ, അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് പരമാത്മാവായിട്ട് എല്ലാവരുടെ കൂടെയുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മൾ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്? പരമമായ ശാന്തിയും കൃഷ്ണാബോധത്തിൽ പെർമനന്റ് ആയിട്ട് പ്രവർത്തിക്കാനും ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാശാന്തിം അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പോൾ നമ്മളെ ആധ്യാത്മിക ശാന്തിയിലേക്ക് എത്തിക്കുന്ന ആ ഒരു ജ്ഞാനം ആർക്കാണ് കിട്ടുക? ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയാണ് ജ്ഞാനത്തിന് അർഹനായിട്ടുള്ളവരെന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. കൃഷ്ണാബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള അറിവ് കൊണ്ട് തന്നെ നമുക്ക് പരിപൂർണനാകാം എന്ന് ഉറപ്പുള്ള വ്യക്തിയെ വിളിക്കുന്ന പേരാണ് ശ്രദ്ധാവാൻ. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാബോധജ്ഞാനം അനായാസേന താമസം വിനാ ലഭ്യമാകും. അപ്പൊ അത്തരത്തിൽ ഭഗവാന് വിശ്വാസവും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കഴിയുന്ന ഒരു വ്യക്തി ജ്ഞാനത്തിന് അർഹനാണ്. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പോ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടുകൂടി വിശ്വാസമില്ലാതെ വീക്ഷിക്കുന്ന ആളുകൾക്ക് എന്താണ്? അവർക്ക് അധപതനം മാത്രമാണുള്ളത്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ലോകത്തിലോ പരലോകത്തിലോ സമാധാനം, സന്തോഷം ഒന്നും തന്നെ കിട്ടില്ല. ഭഗവത്ഗീത പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർക്കാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാന് വിശ്വാസമില്ല, അദ്ദേഹത്തെ ആരാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല, അവർ വീണു പോകുന്നു. അതായത് ഭഗവത്ഗീത വിശ്വസിക്കും, ഭഗവാനിൽ വിശ്വസിക്കില്ല, അങ്ങനെയുള്ള ആളുകളെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണ്? പ്രോഗ്രസ് ഇല്ല അല്ലെ, അവർക്ക് ഒരിക്കലും കൃഷ്ണാബോധത്തിൽ നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അവിശ്വാസികളും സദാ സംശയാലുക്കളുമായ കൂട്ടർക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താനില്ല. സംശയാലുക്കൾക്ക് ആ ആധ്യാത്മികമായ മുക്തിപഥത്തിന് അർഹതയേ ഇല്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിഷ്യ പരമ്പരയിൽപ്പെട്ട
ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരുക തന്നെ വേണം. അപ്പോൾ നമ്മൾക്ക് സംശയദൃഷ്ടിയോടുകൂടി ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ സമീപിക്കുന്ന ആളുകൾക്ക് പതനം മാത്രമേ ഉള്ളൂ, അവർക്ക് ഒരിക്കലും ഉയർച്ചയില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഈ ലോകത്തിലും ഇല്ല, പരലോകത്തിലും ഇല്ല. യോഗ സംന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നു, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാ കർമ്മഫലങ്ങളും ത്യജിക്കുന്ന വ്യക്തി എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ആ വ്യക്തി കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. കൃഷ്ണബോധമാർന്നായാൽ ആത്മനിഷ്ഠനായി കഴിഞ്ഞു. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്ക് അതീതനുമായി. അപ്പൊ ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും കർമ്മബന്ധങ്ങൾ ബാധിക്കില്ല, അയാൾ ബന്ധനത്തിലാവില്ല എന്ന് പറയുന്നു. തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം നാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആദിഷ്ടോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പോ ഭഗവാൻ പറയുന്നു, അജ്ഞാനത്തെ ജ്ഞാനമാകുന്ന വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു അല്ലെ. സനാതന യോഗം എന്നാണ് യോഗ പദ്ധതിയുടെ പേര്. ഈ യോഗത്തിന് 2 വിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം. പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്ന ഒരാൾക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഈ 2 വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്ന ഒരു വ്യക്തിക്ക് ഏതൊക്കെ മനസ്സിലാക്കാം? ദ്രവ്യയജ്ഞം, ആത്മജ്ഞാനം, ഇത് രണ്ടും മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവർ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ ഭഗവാൻ എല്ലാ ജീവാത്മാക്കൾക്കും ഒരു പരിമിതമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് അല്ലെ. പക്ഷെ ഭഗവാന്റെ ഗീതോപദേശങ്ങൾ സ്വീകരിച്ചല്ലാതെ ഒരു ജീവിതം ജീവിക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? അവനവന് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുകയാണെന്ന് പറയുന്നു. കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവനെ പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കാം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ആചാര്യൻ വ്യതിചലിക്കുകയില്ല. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തത്പരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ, അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവർ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ മുക്തനാക്കുന്നു. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രമാണല്ലേ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ തന്നെയാണ് സൂര്യദേവന് നൽകിയതും പിന്നെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്കൊക്കെ ഗീത ഉപദേശമായിട്ട് ഇവിടെ കിട്ടുന്നതും. അത് ഒരു ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ആചാര്യനോട് ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്താണ് വ്യതിചലനം ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ ആചാര്യന്മാരിലൂടെ പരമ്പരയിലൂടെ കേൾക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും. പക്ഷെ എന്താ പറയുന്നത് ഇവിടെ അവസാനം? വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താത്പര്യരെ സൂക്ഷിക്കുക. അപ്പൊ അവനവന്റേതായ രീതിയിൽ ഭഗവത്ഗീതയെ വളച്ചൊടിക്കുന്ന ആളുകളെ നമ്മൾ സൂക്ഷിക്കുക. അവരിൽ നിന്ന് നമ്മൾ ഭഗവത്ഗീത ശാസ്ത്രം ഒരിക്കലും പഠിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്നത് ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശാസ്ത്രങ്ങളും അതീന്ദ്രിയങ്ങളാണ്. ഇതറിഞ്ഞ വ്യക്തി തുടക്കം മുതലേ ഭഗവത്ഗീത പഠിക്കുമ്പോഴേ തന്നെയും മുക്തനാകുന്നു എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. അപ്പോ നമ്മുടെ ക്വസ്റ്റ്യൻസ് 2-3 ഇല്ലേ ഡിസ്കസ് ചെയ്യാനായിട്ട്? ഹരേ കൃഷ്ണ. ഏതൊക്കെയാണ് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്? മുക്തികൾ ഏതെല്ലാം? 5 തരം മുക്തികൾ ഏതൊക്കെയാണ്? സായുജ്യമുക്തി, സാരൂപ്യമുക്തി, സാലോക്യമുക്തി, സാരൂപ്യമുക്തി, സാമീപ്യമുക്തി, സായുജ്യമുക്തി, കൈവല്യമുക്തി. കൈവല്യമുക്തി. ഭക്തന്മാർക്ക് എന്താ വേണ്ടത്? ഈ 5 മുക്തിയും വേണ്ട അല്ലെ. ഭഗവാൻ എവിടെ ആയാലും കുഴപ്പമില്ല, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാണ് വേണ്ടത് അവർക്ക്. 5 തരം മുക്തികൾ ഏതെല്ലാം? കർമ്മം, വികർമ്മം, അകർമ്മം. ഇത് മനസ്സിലായിട്ടുണ്ടോ? കർമ്മം, അകർമ്മം, വികർമ്മം മനസ്സിലായിട്ടുണ്ടോ? കർമ്മം, അകർമ്മം, വികർമ്മം. എന്തൊക്കെയാണ് കർമ്മം എന്ന് പറയുന്നത്? എന്താണ്?
അകർമ്മം ഭഗവാനാണ് ചെയ്യുന്നത്. കർമ്മം എന്താണ്? ഫലേച്ഛാ കർമ്മം അല്ലെ? നമ്മള് ഭൗതികമായ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് കർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനത്തിനായിട്ട് ചെയ്യുന്ന കർമ്മം. വികർമ്മം എന്താണ്? വൈദിക വിധിക്ക് എതിരായിട്ടുള്ള എന്താണോ ചെയ്യരുതാത്തത് അത് ചെയ്യുന്നു, അതാണ് വികർമ്മം. ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളാണ് വികർമ്മം. എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഭാവഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ ഈ ഉത്തരം? എനിക്ക് മുക്തികൾ മുഴുവൻ കിട്ടിയില്ല മാതാജി. മുക്തികൾ പറയണം. ആരാ പറഞ്ഞ ഒന്നുകൂടെ പറയോ? കർമ്മം ഒന്നും കൂടെ. എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മ അതാണോ? അല്ല, കർമ്മം ഏത് കർമ്മം? കർമ്മം വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ ചെയ്യുന്ന കർമ്മം, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഫലേച്ഛാ കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് കർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് അകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറയുന്നത് ചെയ്യരുതാത്ത കർമ്മങ്ങൾ, അതായത് വേദത്തിൽ എന്താണോ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത് അതിന് എഗൻസ്റ്റ് എതിരായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് വികർമ്മം എന്ന് പറയുന്നത്. നാലുതരം മുക്തികള്, അഞ്ചു തരം മുക്തികൾ. ഒന്ന് പറയാമോ? സായുജ്യ മുക്തി, രൂപത്തിലുള്ള ആത്മാവ് ദൈവത്തിൽ ലയിക്കുന്ന സായുജ്യമുക്തി. സാരൂപ്യമുക്തി. പിന്നെ അടുത്തത് സാമീപ്യമുക്തി. അടുത്തത് സാലോക്യമുക്തി, സാരൂപ്യമുക്തി, സാമീപ്യമുക്തി, സായുജ്യമുക്തി, കൈവല്യമുക്തി. മുക്തി 1 2 3 4 5. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, സമ്പ്രദായങ്ങള് ഇന്നൊരു സമ്പ്രദായങ്ങൾ എന്ന് പറയുന്നത് ആ വർണ്ണങ്ങൾ തന്നെയാണ് കേട്ടോ. ബ്രാഹ്മണർ, ശൂദ്രർ. പിന്നെ അതുപോലെ ആ 4 യുഗങ്ങളുടെ ദൈർഘ്യം എന്ന് പറയുന്നത് ആദ്യത്തെ ദ്വാപര യുഗം എന്ന് പറഞ്ഞാൽ 8,64,000. ത്രേതായുഗം 12,96,000. കലിയുഗം 44,32,000. സത്യയുഗം 17,28,000. 4 ആശ്രമങ്ങൾ പറഞ്ഞോ മാതാജി? എന്തോ 4 ആശ്രമങ്ങള്? 4 ആശ്രമങ്ങള് മറ്റെന്തുവാ, ഗൃഹസ്ഥാശ്രമം. എനിക്കറിയാല്ല, മറ്റുള്ളവർക്ക് അറിയാമോ എഴുതിയോന്ന് ചോദിച്ചാ ഞാൻ. അത് നമ്മള് ലെവൽ 1 നമ്മൾ നോക്കിയത് ഗൃഹസ്ഥാശ്രമം, സന്യാസം, ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. എനിക്കറിയാം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം. ബ്രഹ്മചര്യം കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമം. പിന്നെ വാനപ്രസ്ഥം, പിന്നെ സന്യാസം. എന്താണ്? ഹരേ കൃഷ്ണ. എല്ലാവരും പുതിയ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പ് ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട്.